ഞാൻ നിങ്ങളുടെ സ്വന്തം ലൈല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇഫ ചിക്കൻ സീറ്റിലാണ്. ഇത് നോക്കൂ, മുഴുവൻ ഇഫ ചിക്കൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു നദിയുണ്ട്, പക്ഷെ വെള്ളമല്ലാതെ മുഴുവൻ മയോണൈസ് ആണ്. ഇഫ ചിക്കൻ പാലത്തിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്, സ്വപ്നം പോലെയാണ്. ഇത് മാർക്കറ്റാണ്, എല്ലായിടത്തും ഇഫ ചിക്കൻ മാത്രം കാണും. മയോണൈസ് നിറഞ്ഞൊഴുകാണ് മക്കളെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നോളി, നോമ്പൊക്കെ അല്ലേ, നോമ്പ് തുറന്നിട്ട് പോവാം. ഇത് നോക്കൂ, ഇഫ ചിക്കൻ മലയിൽ നിന്ന് മയോണൈസ് വെള്ളച്ചാട്ടം ഒഴുകുന്നു. ഇത്രയും സ്പൈസി ലോകം ഞാൻ ആദ്യമായാണ് കാണുന്നത്. അടുത്തത് ഏത് ഫുഡ് സിറ്റിയിൽ പോകണം എന്ന് കമന്റ് ചെയ്യൂ.